أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فاستغفروا ربكم إنه كان غفارا. استغفر الله العظيم. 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 استغفر الله العظيم.
أستغفر الله العظيم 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 جددوا إيمانكم ونبروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله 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 لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله يا حي يا قيوم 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 يا حي يا قيوم
يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله.
اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله. أستغفر الله. اللهم إني أسألك الجنة وأعوذ بك من النار. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الروائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الروائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد تنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد تنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد تنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد تنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب تقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب تقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج تنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد تنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم اعتقني من النار وأدخلني الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. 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 اللهم إنك عفو تحب العفو فاعف عني.
اللهم إنك عفو تحب العفو فاعف عني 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 صلى الله على محمد صلى الله عليه وسلم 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 صلى الله على محمد صلى الله عليه وسلم. പ്രിയപ്പെട്ടവരെ, ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി ഓരോരുത്തരുടെ മനസ്സിലുള്ള മുറാദുകളും ഉദ്ദേശങ്ങളും കരുതുക. വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കടങ്ങളും ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് മാറിക്കിട്ടണമെന്ന് നല്ല നിയത്താക്കി ഈ മജ്‌ലിസിൽ ആത്മാർത്ഥമായി ആമീൻ ചൊല്ലുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്‌ലിസ് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന മജ്‌ലിസായി അല്ലാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർ റഹീമായ അല്ലാഹ്, ഞങ്ങളുടെ മജ്‌ലിസിനെ നീ കബൂലാക്കണേ അല്ലാഹ്. ഈ മഹത്തായ മജ്‌ലിസിൽ ഞങ്ങൾ ചൊല്ലിയ ഇസ്തിഗ്ഫാറുകൾ, തഹ്ലീലുകൾ, സ്വലാത്തുകൾ, അദ്കാറുകൾ
എല്ലാം ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്ത് അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നീ നൽകണേ അല്ലാഹ്. ഈ മഹത്തായ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെയ്തുപോയ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളോ ദോഷങ്ങളോ പാപങ്ങളും പാവികളായ സാധുക്കളായ ഞങ്ങൾക്ക് ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ പരിശുദ്ധ റമളാനിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാഫ് നൽകണേ അല്ലാഹ്. തെറ്റിൽ നിന്ന് പരമാവധി മാറി നിൽക്കാനുള്ള നല്ല മനസ്സ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ചെയ്യുന്ന തെറ്റിന്റെ കാഠിന്യം കണ്ട് ഞങ്ങൾക്ക് നീ ബലാഗ് നൽകല്ലേ അല്ലാഹ്. മുസീബത്ത് ഇറക്കല്ലേ അല്ലാഹ്. മാരകമായ മരുന്നില്ലാത്ത രോഗം നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാഹ്. അപകടങ്ങളും ദുരന്തങ്ങൾ ആഫത്തുകളും മുസീബത്തുകളും നൽകല്ലേ അല്ലാഹ്. ദാരിദ്ര്യത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് കാക്കണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ സലാമത്ത് നൽകണേ അല്ലാഹ്. ഈ മജ്ലിസിൽ എന്ത് ഉദ്ദേശം കരുതി പങ്കെടുത്തവരുണ്ടോ നീ ഹൈവാക്കി മടക്കല്ലേ അല്ലാഹ്. എന്ത് ഉദ്ദേശം കരുതി മഹത്തായ മജ്ലിസിൽ ദിക്ർ ചൊല്ലിയവരുണ്ടോ, സ്വലാത്തുകൾ ചൊല്ലിയവരുണ്ടോ, നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാഹ്. എല്ലാ ഉദ്ദേശങ്ങളെയും നീ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. എല്ലാ വിഷമങ്ങളും നീ മാറ്റിത്തരണേ അല്ലാഹ്. ഞങ്ങൾ ഓരോരുത്തർക്കും ഒരുപാട് വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, രോഗങ്ങളുണ്ട്, കടങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. അതെല്ലാം മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നീ മാറ്റിത്തരണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും മാരകമായ താങ്ങാൻ കഴിയാത്ത ഒരു രോഗവും നൽകല്ലേ അല്ലാഹ്. ഞങ്ങളെ കൂട്ടത്തിലും കുടുംബത്തിലും കൂട്ടുകാരിലും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരും ഒരുപാട് ആളുകൾ രോഗികളാണ്. പടച്ചവനെ കാമിലായ ആജിലായ ശിഫാ നൽകണേ അല്ലാഹ്. താങ്ങാൻ കഴിയാത്ത ഒരു രോഗവും ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ അല്ലാഹ്. കാലാകാലം കിടപ്പിലാകുന്ന രോഗം നൽകല്ലേ അല്ലാഹ്. മാരകമായ രോഗം നൽകല്ലേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ ക്യാൻസർ നൽകല്ലേ അല്ലാഹ്. അറ്റാക്ക് നൽകല്ലേ അല്ലാഹ്. ഞങ്ങളെ കിഡ്നിക്കും ഞങ്ങളെ ലിവറിനും ഒരു ബുദ്ധിമുട്ടും ഒരു തകരാറും ഒരു പ്രയാസവും നൽകല്ലേ അല്ലാഹ്. വയറ് സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. മൂത്ര സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. പ്രഷറും പ്രമേയം ഷുഗറും നോർമലാക്കി തരണേ അല്ലാഹ്. ശരീരവേദനകൾ, തലവേദന, കണ്ണുവേദന, മൂക്കുവേദന, ചെവിവേദന, പല്ലുവേദന, നെഞ്ഞുവേദന, മുട്ടുവേദന, കൈക്കാലും വേദനകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഒരു രോഗവും ഒരു വിഷമവും ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഹോസ്പിറ്റലിലും വെന്റിലേറ്ററിലും ഐസിയുവിലും കിടക്കുന്ന രോഗം നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാഹ്. ഞങ്ങളെ ഒരാളെയും നീ പെട്ടെന്ന് രോഗികളാക്കല്ലേ അല്ലാഹ്. ഞങ്ങളെ ഒരാളെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാഹ്. പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. ദുരന്തങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. ആക്സിഡന്റുകളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. നട റോട്ടിൽ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാഹ്. അപകടത്തിൽ പെടുത്തല്ലേ അല്ലാഹ്. ഞങ്ങൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ, വാഹനം ഓടിക്കുമ്പോൾ, ഡ്രൈവ് ചെയ്യുമ്പോൾ നിന്റെ പ്രത്യേകമായ ഹിഫ്ള് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ ഭാര്യ, മക്കള്, മാതാപിതാക്കള്, കൂട്ടുകുടുംബക്കാര് യതീമാകുന്ന മരണം നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാഹ്. മരണം ഖൈറാകുന്ന സമയത്ത് കാമിലായ ഈമാനോടുകൂടി കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് നല്ല സമയത്ത് നല്ല നിലക്ക് ഈമാനോടുകൂടി എല്ലാ കടങ്ങളും കടപാടുകളും കടപാടുകളും ബാധ്യതകളും പൂർത്തീകരിച്ച് റഹ്മത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യത്തിൽ സ്വർഗം കണ്ട് മുത്തുനബിയുടെ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് ഭരിക്കാനുള്ള വലിയ ഭാഗ്യം നൽകണേ അല്ലാഹ്. ചീത്ത മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. ഈമാൻ സലാമത്താക്കണേ അല്ലാഹ്. ജീവിക്കുന്ന കാലത്തോളം സന്തോഷവും റാഹത്തും ഇസ്സത്തും ആഫിയത്തും ആരോഗ്യവും ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ, മക്കള്, സന്താനങ്ങള്, കൂട്ടുകുടുംബക്കാര്, ജ്യേഷ്ഠാനുജന്മാര്, സഹോദര സഹോദരിമാര്, പെങ്ങന്മാരും ഉസ്താദുമാരും ശിഷ്യന്മാര് ദുആ കൊണ്ട് ഏൽപ്പിച്ചവര്, ഭക്ഷണം നൽകിയവര്, വസ്ത്രം നൽകിയവര്, പണം നൽകിയവര്, പാനീയം നൽകിയവര്, ഈ മജ്ലിസിലുള്ള എല്ലാവർക്കും നീ നൽകണേ അല്ലാഹ്.
പടച്ചവനെ ഞങ്ങളുടെ ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ജോലികളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ കച്ചവട ബിസിനസ്സുകളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ കൃഷികളിൽ തോട്ടങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ വാഹനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ വീട്ടിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ജ്യേഷ്ഠന്മാർ, സഹോദര സഹോദരിമാര്, പെങ്ങന്മാര്, കുടുംബക്കാര് നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഇൽമിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ആയുസ്സിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾ അർക്കാത്ത് സുഖനാഥ അക്വാലുകളിൽ വലിയ ഖൈറും ബർക്കത്തും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ മനസ്സിൽ എന്ത് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഈ മജ്‌ലിസിന്റെ ബർക്കത്തുണ്ട്, മാസത്തിന്റെ ബർക്കത്തുണ്ട്, നീ പൂർത്തിയാക്കി തരണേ അല്ലാ. വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, ഖൈറായ വീടുണ്ടാക്കി താമസിക്കുവാൻ നീ തൗഫീഖ് ചെയ്യണേ അല്ലാ. വീടിന്റെ പണി തുടങ്ങിയവരുണ്ട്, ഉദ്ദേശിച്ചവരുണ്ട്, നീ പൂർത്തിയാക്കണേ അല്ലാ. ഒരു തടസ്സവും ഒരു മുടക്കവും നീ നൽകല്ലേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നീ സ്വാലിഹീങ്ങളായ മക്കളെ നീ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാ. കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളാക്കല്ലേ അല്ലാ. മാതാപിതാക്കൾക്ക് ചീത്തപേര് കൽപ്പിക്കുന്ന മക്കളാക്കല്ലേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിനും ഉപകാരം കിട്ടുന്ന നല്ല മക്കളാക്കണേ അല്ലാ. ഗർഭിണികളായ സഹോദരിമാർക്ക്, സ്ത്രീകൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. പ്രസവത്തിൽ ഒരു പ്രയാസം, ഒരു ബുദ്ധിമുട്ടും ഒരു അപകടവും നൽകല്ലേ അല്ലാ. പടച്ചവനെ, കടം വീടാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്, ദുആക്ക് പ്രത്യേകം ഏൽപ്പിച്ചവരുണ്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും കടങ്ങളെ വീട്ടാനുള്ള മാർഗങ്ങൾ നീ കാണിച്ചു തരണേ അല്ലാ. കടം ബാക്കിയാക്കി ഞങ്ങളെ ഒരാളെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ. ഹക്കടപാട് ബാക്കിയാക്കി ബാധ്യതകളും ബാക്കിയാക്കി ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. മരിക്കുന്നതിന്റെ മുമ്പ് എല്ലാ കടങ്ങളെയും, എല്ലാ ബാധ്യതകളെയും, എല്ലാ ഹക്കടപാടുകളെയും കൊടുത്തു വീട്ടി നല്ല ഒരു മരണം നൽകണേ അല്ലാ. പടച്ചവനെ, സിഹറിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഐനിൽ നിന്ന് കാക്കണേ അല്ലാ. ശൈത്വാനിയത്തിൽ നിന്ന് കാക്കണേ അല്ലാ. റൂഹാനിയത്തിൽ നിന്ന് കാക്കണേ അല്ലാ. ആകാശങ്ങളിൽ നിന്നും ഭൂമികളിൽ നിന്നും ഇറങ്ങി വരുന്ന സർവ്വ ഫിത്നകളിൽ നിന്നും, സർവ്വ ബുദ്ധിമുട്ടുകളിൽ നിന്നും, ഷർറുകളിൽ നിന്നും ഞങ്ങളെ കുടുംബത്തെ നീ കാക്കണേ അല്ലാ. സാഹിരീങ്ങളെ സിഹർ, ഫാത്തിനീങ്ങളെ ഫിത്ന, ഐനീങ്ങളെ ഐന്, ചതിയന്മാരുടെ ചതി, വാലിമീങ്ങളെ ദുൽമ, കുഫാരീങ്ങളെ എല്ലാവിധ ഫിത്നകളിൽ നിന്നും, ഷർറുകളിൽ നിന്നും, ദുൽമകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും നാടുകളെയും മുസ്ലിമീങ്ങളെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനവും സൗഖ്യവും സന്തോഷം നൽകണേ അല്ലാ. കാഫിരീങ്ങളെ എല്ലാവിധ ഷർറുകളിൽ നിന്ന് മുസ്ലിമീങ്ങളെ കാക്കണേ അല്ലാ. നിന്റെ ഭവനങ്ങളെ കാക്കണേ അല്ലാ. നിന്റെ പള്ളികളെ കാക്കണേ അല്ലാ. ദീനീ സ്ഥാപനങ്ങളെ നീ കാക്കണേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം ഐശ്വര്യത്തോടെ, സന്തോഷത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ, മനസ്സമാധാനത്തോടെ ജീവിക്കാനുള്ള വലിയ തൗഫീഖ് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഈ പരിശുദ്ധ റമളാന് ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമളാനാക്കണേ അല്ലാ. ഈ റമളാനിൽ ചെയ്ത എല്ലാ ഇബാദത്തുകളും സ്വീകരിക്കണേ അല്ലാ. നോമ്പുകളെയും നിസ്കാരങ്ങളെയും സ്വതക്കകളെയും പരിശുദ്ധ ഖുർആൻ എന്തെല്ലാം അമലുകൾ ചെയ്തിട്ടുണ്ടോ അതെല്ലാം നീ കബൂലാക്കണേ അല്ലാ. ഇനി വരുന്ന ദിവസങ്ങളിൽ കൃത്യമായി നോമ്പ് പിടിക്കുവാൻ, തറാവീഹ് നിസ്കരിക്കുവാൻ, ഖുർആൻ ഓതുവാനും, ദിക്റുകളും തഹ്ലീലുകളും സ്വലാത്തുകൾ ചൊല്ലുവാനും, സ്വതക്കകൾ ചെയ്യുവാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഇത് അവസാനത്തെ റമളാനാക്കല്ലേ അല്ലാ. ഇനിയും ഒരുപാട് റമളാനുകളിൽ ഒരുമിച്ച് കൂടുവാൻ ഞങ്ങൾക്ക് വലിയ തൗഫീഖ് നൽകണേ അല്ലാ. ഈ മജ്‌ലിസിൽ എന്ത് ഉദ്ദേശം കരുതി വന്നവരുണ്ടോ, പങ്കെടുത്തവരുണ്ടോ, ദിക്റുകൾ ചൊല്ലിയവരുണ്ടോ, നീ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. എല്ലാ വിഷമങ്ങളെയും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا وأجدادنا وجداتنا وخالنا وخالاتنا وصائر أقاربنا من الديون والمظالم والفتن والنار.
ربنا تقبل منا إنك أنت السميع العليم تب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين بفضلك صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم صل على جميع الأنبياء أجمعين.